വെൽക്കം ബാക്ക് ടു ബേൺ കോഫി നാദർ ഡേ നാദർ വ്ളോഗ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിങ്ങനെ വഴിയിൽ കാത്തു നിൽക്കുന്നത് ട്രാമിനെയാണ്. അതെ, ഈ വരുന്ന വിൻറ്റേജ് ടോക്കിംഗ് ട്രാം ബെൻഡിഗോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ബെൻഡിഗോ ആണ്. സോ ബെൻഡിഗോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലെ മെൽബണിൻ്റെ ഒരു റീജിയണൽ സിറ്റിയാണ്. അതേസമയം ഒരു കാലത്ത്, അതായത് 1800s അവസാനം വരെ 1900s ഒരു കാലത്തെ വൺ ഓഫ് ദി വേൾഡ്സ് റിച്ചസ്റ്റ് സിറ്റി ആയിരുന്നു ബെൻഡിഗോ. ഗോൾഡ് മൈനുകളുടെ കേന്ദ്രമായിരുന്നു. ഇതുപോലെ കാശ് വാരിക്കൂട്ടിയ ഒരു സിറ്റി മറ്റൊരു സിറ്റി ഇല്ല. നമ്മൾ താമസിക്കുന്ന മെൽബണിൻ്റെ CBDയുടെ അടുത്താണ്, സിറ്റിയുടെ അടുത്താണ്. അവിടുന്ന് 2 hours ഉണ്ട് ബെൻഡിഗോയ്ക്ക്. ബെൻഡിഗോ എന്ന് പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ചെയ്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അവിടുത്തെ കൾച്ചറലി റിച്ച് ആയിട്ടുള്ള സ്ഥലമാണ് ബെൻഡിഗോ. അതിൻ്റെ കൾച്ചറൽ എക്സ്പീരിയൻസ് എല്ലാം എടുക്കണം. അപ്പോൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ വിൻറ്റേജ് ടോക്കിംഗ് ട്രാംസ്. ഇതാണ് അതിൻ്റെ അകത്ത് കാണുന്ന സീൻ. നല്ല അടിപൊളി ഫ്ലോറിങ്, അടിപൊളി ലെതറിൻ്റെ സീറ്റിംഗ്, അടിപൊളി റൂഫിംഗ്, എല്ലാം നല്ല വുഡ് ഫിനിഷാണ്. ഫിനിഷ് അല്ല, വുഡാണ്. നല്ല സൂപ്പർ ഒരു എക്സ്പീരിയൻസ് എന്ന് തന്നെ പറയാം. ഒരു 1800s സംഭവം ഇങ്ങനെ പ്രിസർവ് ചെയ്ത് വെച്ചേക്കുവാണ്. ബെൻഡിഗോയിൽ ആദ്യകാലത്ത് ട്രാംസ് ഫസ്റ്റ് അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തത് ഫസ്റ്റ് ബാറ്ററിയിലാണത്രേ. പക്ഷേ അതിൻ്റെ റിലയബിലിറ്റി കുറവായതുകൊണ്ട് തന്നെ ചാർജിങ് ഇഷ്യൂസ് കൊണ്ട് പിന്നെ സ്റ്റീമാക്കി. അതും സെറ്റ് ആവുന്നില്ല എന്ന് കണ്ടിട്ട് പിന്നെ വളരെ നാളുകൾക്ക് ശേഷം ഇലക്ട്രിക്കൽ ട്രാംസിലോട്ട് മാറി. സോ ഇതിൻ്റെ ഫങ്ഷൻ ഇപ്പോൾ ഇലക്ട്രിക്കലാണ്. പക്ഷേ ട്രാംസ് ഇപ്പോഴും ആ പഴയ രീതിയിൽ ഇപ്പോഴേ ഫുള്ളി പ്രിസർവ്ഡ് ആണ്. ടോക്കിംഗ് ട്രാംസ് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ സിറ്റിയുടെ ഫുൾ ടൂർസ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ട്രാമിൻ്റെ ഡ്രൈവർ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ ക്രോസ് ചെയ്ത് അപ്പുറത്തെ ലൈനിൽ കൂടെ വേറെ ട്രാംസ് ഒക്കെ പോകുന്നതാണ്. അപ്പം ബെൻഡിഗോ ഭയങ്കര കൾച്ചറലി റിച്ച് ആയിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് മോണ്യുമെൻറ്റ്സ്, ഒരുപാട് സ്റ്റാച്യൂസ്, ഒരുപാട് ബിൽഡിങ്സ്. ഇത് നമ്മുടെ സെൻട്രൽ ഡെബോറ ഗോൾഡ് മൈൻ ആണ്. ആ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. ഗോൾഡ് കുഴിച്ചെടുക്കുന്ന ഒരു ഗോൾഡ് മൈൻ അണ്ടർഗ്രൗണ്ട്. അതൊന്ന് പുറകോട്ട് കണ്ടു നോക്കണേ. അപ്പം ഇങ്ങനെ ഒരുപാട് എക്സ്പീരിയൻസസ് കാണാനുണ്ട്. ഇതെല്ലാം കാണാൻ വേണ്ടി എടുക്കേണ്ട ഒരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് ബെൻഡിഗോ ട്രാം, വിൻറ്റേജ് ടോക്കിംഗ് ട്രാംസ്. ഇതിൻ്റെ ഫീസ് അല്ലെങ്കിൽ ഇതിൻ്റെ പേയ്മെൻറ്റ് വരുന്നത് $12 ആണ്. ഹോപ്പ് ഓൺ ഹോപ്പ് ഓഫ് സർവീസ് ആണ്. വൺസ് ടിക്കറ്റ് എടുത്താൽ നമുക്ക് കയറാം, എവിടെ നിന്ന് വേണേൽ ഇറങ്ങാം, അടുത്തടുത്തുനിന്ന് കയറാം, ഇറങ്ങാം. അങ്ങനെ രാവിലെ 10 മണി തൊട്ട് വൈകുന്നേരം 4 മണി വരെ ട്രാംസ് സിറ്റി കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരിക്കും. പിന്നെ ക്രിസ്മസ് ഡേയ്സും ബോക്സിംഗ് ഡേയ്സും അങ്ങനെ ഉണ്ടാവത്തില്ല. ചെയ്തിരിക്കേണ്ട ഒരു എക്സ്പീരിയൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് യെസ്. ക്യാമറ എടുക്കാൻ മറക്കണ്ട, ഒരുപാട് ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എടുക്കാൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. പിന്നെ ബെൻഡിഗോയിൽ കാണാൻ ഒരുപാട് കൾച്ചറലി റിച്ച് സംഭവങ്ങളുണ്ട്. ഇതെല്ലാം കണ്ട് കയറി ഇറങ്ങി പോകാം. കാർ എടുക്കേണ്ട ആവശ്യമില്ല. മെൽബണിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു കാര്യം, ഇത്രയും ബിസി സ്ഥലമാണ്, ഇത്രയും വലിയ സിറ്റി ആണെങ്കിലും ഇവർ കാർ കുറച്ചിട്ട് ഇതുപോലെ ട്രാം ലൈൻസ് ഒക്കെ കൂടുതൽ യൂസ് ചെയ്യുന്ന, ഒരുപാട് എന്താ പറയുക, പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കൺട്രിയാണ്. എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഓസ്ട്രേലിയയിലെ പല സിറ്റീസും ആ ഒരു കാര്യത്തിൽ. അപ്പോൾ ഈ വീഡിയോസ് കാണുന്ന പോലെ തന്നെ ഭയങ്കര പഴയ അടിപൊളി ബിൽഡിങ്സും കാര്യങ്ങളുമാണ്. ശരിക്കും ഒരു കോണ്ടംപററി ഫീലാണ് ബെൻഡിഗോയിൽ പോയി കഴിഞ്ഞാൽ. അപ്പം ഓസ്ട്രേലിയയിലെ മെൽബണിലെ ഈ ഒരു അടിപൊളി എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അടിപൊളി സീൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു തവണ വേറെ ഒരു ബ്യൂട്ടിഫുൾ ബെൻഡിഗോയുടെ അല്ലെങ്കിൽ മറ്റ് ഓസ്ട്രേലിയയുടെ കാര്യങ്ങളോട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ബേൺ കോഫി ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരും ടേക്ക് കെയർ, ടാറ്റാ, ബൈ ബൈ, സീ യാ.